എല്ലാവർക്കും നമസ്കാരം. മഹാകവി കുമാരനാശാന്റെ രണ്ട് കാവ്യങ്ങളുടെ ശതാബ്ദിയാണ് 2019 2020 2021. അതിൽ ചിന്താവിഷ്ടയായ സീത ഒരു വർഷമായി മലയാളികൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു, അനുസ്മരിച്ചുകൊണ്ടിരിക്കുന്നു, പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനെക്കുറിച്ച് പ്രഭാഷണങ്ങൾ, സെമിനാറുകൾ ഒക്കെ സാർവത്രികമാണ്. പക്ഷേ പ്രരോധനത്തെക്കുറിച്ച് അങ്ങനെ നമ്മുടെ സർക്കാരോ നമ്മുടെ സാംസ്കാരിക സ്ഥാപനങ്ങളോ നമ്മുടെ സർവകലാശാലകളോ ഒന്നും തന്നെ അനുസ്മരിക്കുകയോ അതിനെക്കുറിച്ച് എന്തെങ്കിലും പഠനമോ ചർച്ചയോ സെമിനാറോ ഒന്നും ആരും നടത്തുകയോ ചെയ്യുന്നില്ല. അതിൽ യാതൊരു അത്ഭുതവും ഇല്ല. രണ്ട് കാവ്യങ്ങളുടെയും സ്വഭാവത്തിലുള്ള വ്യത്യാസമാണ് അതിന് കാരണം. അപ്പൊ അതുകൊണ്ട് ആർക്കും പരാതിപ്പെടാൻ അവകാശമില്ല. എന്റെ അറിവിൽ ഇതിനു മുമ്പ് തിരൂര് കാലടി യൂണിവേഴ്സിറ്റിയുടെ തിരൂരിലുള്ള കേന്ദ്രത്തിൽ പി പവിത്രൻ മാഷും പിന്നെ വിക്ടോറിയ കോളേജിൽ ഡി സി ബുക്സും പിന്നെ ചങ്ങമ്പുഴ എറണാകുളം എടപ്പള്ളി ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രത്തിൽ അവിടുത്തെ ഒരു കവ്യാസ്വാദക കൂട്ടായ്മയിൽ മാത്രമാണ് പ്രബോധനത്തിൻ്റെ ശതാബ്ദി പ്രമാണിച്ച് അതിനെക്കുറിച്ച് ഒരു സംസാരം സംഘടിപ്പിച്ചത്. ഈ മൂന്ന് സ്ഥലത്തും അത് നിർവഹിച്ചത് ഞാനാണ്. മറ്റൊന്നുകൊണ്ടല്ല, മറ്റാർക്കും താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലത്താണ് പ്രബോധനം വായിക്കുന്നത്. അതിലെ കുറച്ച് ശ്ലോകങ്ങൾ അക്ഷരശ്ലോകം ചൊല്ലാനായി ഹൃദയസ്ഥമാക്കുന്നു. എനിക്ക് യാതൊന്നും മനസ്സിലായില്ല. ഞാൻ പലവട്ടം വായിച്ചു നോക്കിയിട്ടും എനിക്ക് യാതൊന്നും മനസ്സിലായില്ല. എങ്കിലും വിലമതിക്കാനാവാത്ത എന്തോ ഒരു അനുഭവം, അനുഭൂതി അതിൽ അന്തർലീനമായി ഇരിക്കുന്നുണ്ട് എന്ന ഒരു സഹജ അവബോധം എന്നെ വീണ്ടും വീണ്ടും ഈ കവിതയിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കും. എത്ര വായിച്ചിട്ടും എനിക്കൊന്നും മനസ്സിലായില്ല കാര്യമായി. അങ്ങനെയാണ് ഇത് മനസ്സിലാക്കാൻ എന്ത് വഴി എന്ന് ഞാൻ അന്വേഷിച്ചത്. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഇത് മനസ്സിലാകണമെങ്കിൽ, ആസ്വദിക്കണമെങ്കിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്ന് എനിക്ക് മനസ്സിലായത്.
ഞാൻ പത്താം ക്ലാസ് വരെയുള്ള കണക്ക് പഠിക്കാതെ ബിരുദാനന്തര ബിരുദത്തിൻ്റെ സിലബസിലുള്ള കണക്ക് പുസ്തകം എടുത്തു വായിച്ച പോലെയാണ് സത്യത്തിൽ പ്രബോധനം വായിച്ചത് എന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ പ്രബോധനം വായിക്കാനും അത് മനസ്സിലാക്കാനും എന്തൊക്കെയാണ് ആവശ്യം എന്ന് ഞാൻ അന്വേഷിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പ്രബോധനത്തിൽ ആശാൻ പ്രയോഗിച്ചിട്ടുള്ള സാധാരണ മലയാള ഭാഷയിൽ ഉപയോഗിക്കാത്ത സംസ്കൃത വാക്കുകൾ, ആ വാക്കുകളുടെ അർത്ഥവും നിമിത്തവും അറിയണം. അതാണ് ഒരു കാര്യം. ഈ കൃതിയിലെ സംസ്കൃത വാക്കുകളുടെ അർത്ഥവും നിമിത്തവും ഒക്കെ അറിയണം. രണ്ട്, ഈ കൃതിയിൽ ഭാരതീയ തത്വചിന്തയിലെ അനേകം സാങ്കേതിക പദങ്ങൾ ആശാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ആ സാങ്കേതിക പദങ്ങളുടെ അർത്ഥം അറിയണം, അവയുടെ പരസ്പര ബന്ധം അറിയണം, ആ തത്വചിന്തയുടെ അടിസ്ഥാന പാഠങ്ങൾ അറിയണം. ഭാരതീയ തത്വചിന്തയിലെ വിവിധ ധാരകളുടെ സാന്നിധ്യം കൊണ്ട് നിർഭരമാണ് ഈ കാവ്യം. അതുകൊണ്ട് ആ ഭാരതീയ തത്വചിന്തയുടെ, പൊതുവെ തത്വചിന്തയുടെ ചില അടിസ്ഥാന കാര്യങ്ങൾ അറിയാത്ത ഒരാൾക്ക് ഇത് വായിച്ചാൽ നമുക്ക് മനസ്സിലാവുകയില്ല. അപ്പം എനിക്ക് മനസ്സിലായ ഒരു മലയാള സാഹിത്യ അധ്യാപകൻ്റെ അടുത്ത് ഈ കാവ്യം പഠിക്കാൻ പോയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ സംസ്കൃത പണ്ഡിതന്മാരെയും തത്വശാസ്ത്ര അധ്യാപകരെയും സമീപിക്കുകയാണ് ചെയ്തത് ഇത് പഠിക്കാൻ വേണ്ടി. അങ്ങനെ ഈ പുസ്തകവുമായി അനേക വർഷങ്ങൾ വലിയ തത്വശാസ്ത്ര അധ്യാപകരുടെയും വലിയ സംസ്കൃത പണ്ഡിതന്മാരുടെയും അടുത്തുപോയി. ഒരു ബുദ്ധിമുട്ടുള്ളൊരു പ്രശ്നം എനിക്കുണ്ടായി. സംസ്കൃത ഭാഷ പഠിക്കാനോ തത്വചിന്ത പഠിക്കാനോ ആവശ്യമായ ബുദ്ധിശക്തി എനിക്കില്ല. അക്കാര്യം മനസ്സിലാക്കാൻ ആവശ്യമായ ബുദ്ധി എനിക്കുണ്ടായി. പലർക്കും ഇല്ലാത്ത ഒരു ബുദ്ധിയാണ്. പലർക്കും അവർക്ക് എന്തറിഞ്ഞുകൂടാ എന്നതിനെ കുറിച്ച് ഒരു ധാരണയില്ല. എനിക്കങ്ങനെയല്ല, നല്ല ധാരണയുണ്ട്. അപ്പൊ എനിക്ക് തത്വചിന്തയിൽ സംസ്കൃത ഭാഷയിൽ പഠിക്കാൻ ആവശ്യമായ ബുദ്ധിശക്തി ഇല്ല എന്ന് മനസ്സിലാക്കാൻ ആവശ്യമായ ബുദ്ധിശക്തി ഉണ്ടായി, കോമൺ സെൻസ് ഉണ്ടായി, വിനയം ഉണ്ടായി. അപ്പൊ ഞാൻ ഈ ആളുകളോടെല്ലാം ചെന്ന് പറഞ്ഞു ഇതാണ് പ്രശ്നം, സംസ്കൃത ഭാഷ പഠിക്കാനുള്ള ബുദ്ധിശക്തി ഇല്ല, ക്ഷമയില്ല. തത്വചിന്ത പഠിക്കാനുള്ള ബുദ്ധിശക്തിയും ഇല്ല, ക്ഷമയുമില്ല. ഈ കവിത വായിച്ച് ആസ്വദിക്കണം എന്ന ആഗ്രഹമുണ്ട്, പഠിക്കണം എന്ന ആഗ്രഹമുണ്ട്, ദയവായി എന്നെ സഹായിക്കണം എന്ന് ഞാൻ സംസ്കൃത പണ്ഡിതന്മാരോടും അതുപോലെ വലിയ തത്വശാസ്ത്ര അധ്യാപകരോടും അപേക്ഷിച്ചു. ഞാൻ അവരുടെ പേരുകളൊന്നും ഇവിടെ പറയുന്നില്ല, കാരണം ആരുടെയെങ്കിലും പേര് വിട്ടുപോയാൽ അതൊരു വലിയ പാപമായിരിക്കും. ഒന്ന്, രണ്ട്, അവരെക്കുറിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ വിഷയം മാറി അവരുടെ മഹത്വത്തിൻ്റെ വർണ്ണനയിലേക്ക് ഞാൻ മാറും. അവരുടെ ഔദാര്യത്തിന് ഉള്ള ഒരു നന്ദി പ്രഭാഷണമായിട്ട് മാറും. അതുകൊണ്ട് ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. ഞാൻ സാധാരണ മൈക്കിന് മുമ്പിൽ നിന്ന് എൻ്റെ വികാര വിചാരങ്ങളാണ് പറയാറുള്ളത്. ഇന്ന് എൻ്റേതായി യാതൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ ചിന്തകളോ
അഭിപ്രായങ്ങളോ എൻ്റെ വിചാരങ്ങളോ ഒന്നും തന്നെ നിങ്ങളോട് ഞാൻ പറയുന്നില്ല. ഈ വലിയ ഗുരുനാഥന്മാർ എന്നെ പഠിപ്പിച്ച കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ദയവായി ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ സ്വന്തമാണെന്ന് നിങ്ങൾ ധരിക്കരുത്. ഞാൻ അവരിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറയുന്നതിലെ എല്ലാ ശരികൾക്കും എന്നെ ഈ കാവ്യം പഠിപ്പിച്ചു തന്ന ഗുരുനാഥന്മാരാണ് അവകാശികൾ. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റ് വന്നാൽ അതിന് ഞാൻ മാത്രമാണ് ഉത്തരവാദി, ഞാൻ മാത്രമാണ് അവകാശി, മറ്റാരുമല്ല. അപ്പൊ ഞാനീ പറയുന്നത് ഒന്നും തന്നെ എൻ്റെ കണ്ടെത്തലുകളോ എൻ്റെ നിരീക്ഷണങ്ങളോ എൻ്റെ അഭിപ്രായങ്ങളോ ഒന്നുമല്ല. എന്നെ ഈ കാവ്യം ആസ്വദിക്കാൻ സഹായിച്ച, വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ ഈ കാവ്യത്തിൻ്റെ അന്തരാത്മാവിലേക്ക് എന്നെ ഉപനയിച്ച ആ വലിയ ഗുരുക്കന്മാർ എനിക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. സമുദ്രം എത്ര വലുതായാലും ഒരുവന്റെ കൈപ്പുമ്പിളിൽ കൊള്ളുന്നത് മാത്രമേ അതിൽ നിന്നും കോരിയെടുക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ വാക്കുകളിൽ അറിയുന്നത് മാത്രമാണ് എൻ്റെ ഗുരുനാഥന്മാർ എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അവർ പറഞ്ഞു തന്നതിൽ നിന്ന് എൻ്റെ പ്രജ്ഞയുടെ കൈപ്പുമ്പിളിൽ കൊള്ളുന്നത് മാത്രമാണ് എനിക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എൻ്റെ പരിമിതികൾ അവര് സർവാത്മനാ ക്ഷണിക്കട്ടെ. എനിക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള എൻ്റെ പിഴവുകൾക്കും മനുഷ്യൻ്റെ പരിമിതി ഓർത്ത് അവര് എന്നോട് ക്ഷണിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രരോധനം എന്ന കാവ്യം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് എഴുതപ്പെട്ടത്. അന്ന് നമ്മൾ ആരും ഉണ്ടായിരുന്നില്ല. ഇന്ന് 2019 നമ്മളെല്ലാം ഇവിടെ ഉണ്ട്. 2119 നമ്മൾ ആരും ഇവിടെ ഉണ്ടാകുകയില്ല. അപ്പോൾ ഒരു നൂറ്റാണ്ട് മുമ്പ് നമ്മളില്ലായിരുന്നു, ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ട്, ഇനി ഒരു നൂറ്റാണ്ട് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാവുകയില്ല. അപ്പൊ നമ്മൾ രണ്ട് ഘടകവിരുദ്ധമായ സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്നു. നമ്മൾ ഉണ്ട് എന്ന സ്വഭാവവും പ്രകടിപ്പിക്കുന്നു, നമ്മൾ ഇല്ല എന്ന സ്വഭാവവും പ്രകടിപ്പിക്കുന്നു. ഇതിലേതാണ് നമ്മുടെ യഥാർത്ഥ സ്വഭാവം? ഒരു വസ്തു ഘടകവിരുദ്ധമായ രണ്ട് സ്വഭാവങ്ങൾ കാണിക്കുകയാണെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു സ്വഭാവമായിരിക്കും അതിൻ്റെ യഥാർത്ഥ സ്വഭാവം, പരമാർത്ഥ സ്വഭാവം. ഉണ്ട് എന്ന അവസ്ഥയാണോ ഇല്ല എന്ന അവസ്ഥയാണോ നമ്മുടെ യഥാർത്ഥ സ്വഭാവം? അതാണ് ഈ പ്രരോധനം എന്ന കാവ്യത്തിൻ്റെ കേന്ദ്രപ്രമേയം. നമ്മുടെ ആത്യന്തിക യാഥാർത്ഥ്യം എന്താണ്? മനുഷ്യന്റെ ആത്യന്തിക യാഥാർത്ഥ്യം എന്താണ്? പ്രപഞ്ചത്തിന്റെ ആത്യന്തിക യാഥാർത്ഥ്യം എന്താണ്? ഈ രണ്ട് ചോദ്യങ്ങളാണ് ഈ കാവ്യത്തിൻ്റെ വിഷയം. സാലികുലാക ന്യായേന A.R. രാജരാജവർമ്മയുടെ
ജീവിതത്തെയും മരണത്തെയും മുൻനിർത്തിക്കൊണ്ടാണ് ഈ വിഷയം ഈ കാര്യം ചർച്ച ചെയ്യുന്നത്. സാഹിബുലാഗ ന്യായം എന്ന് പറഞ്ഞാൽ അരി വെന്തോ എന്ന് നോക്കാൻ എല്ലാ അരിയും ഞെക്കി നോക്കേണ്ട കാര്യമില്ല. ഒരു അരി എടുത്ത് ഞെക്കി നോക്കിയാൽ മതി, അരിയുടെ മൊത്തം വേവറിയാം. അതുപോലെ ഈ പ്രപഞ്ചത്തിൽ ഏതെങ്കിലും ഒരു പ്രതിഭാസത്തിൻ്റെ ഭാഗഭേദം, ഭാഗ്യവിപര്യം, ഒരു പ്രതിഭാസത്തിൻ്റെ പരമാർത്ഥം അറിയാൻ കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ആത്യന്തിക യാഥാർത്ഥ്യം അറിയാൻ കഴിയും. അതുകൊണ്ടാണ് സാലിപുലാഗ ന്യായേന രാജരാജവർമ്മ എന്ന ഒരു മഹാപുരുഷന്റെ ജീവിതത്തെയും മരണത്തെയും മുൻനിർത്തി മനുഷ്യന്റെ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും യാഥാർത്ഥ്യമെന്ത് എന്ന് അന്വേഷിക്കുന്നത്. കുമാരനാശാനെ ഒരു കാൽപ്പനിക കവിയായിട്ടാണ് നമ്മുടെ വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും പൊതുവെ പഠിപ്പിക്കുന്നത്. തത്വശാസ്ത്രത്തിൽ, പ്രത്യേകിച്ചും ഭാരതീയ തത്വശാസ്ത്രത്തിൽ ദൈർഘ്യമികവും പ്രായോഗികവുമായ പരിശീലനം നന്നായി ലഭിച്ചിട്ടുള്ള ഒരു ദാർശനിക കവിയായിട്ടാണ് ഞാൻ കുമാരനാശാനെ കാണുന്നത്. ഞാനും എന്നെ പോലുള്ളവർ കാൽപ്പനിക കവിയായിട്ടല്ല, എഴുത്തച്ഛനെ പോലെ ഒരു ശ്രീനാരായണ ഗുരുവിനെ പോലെ ശങ്കരാചാര്യനെ പോലെ ഒക്കെ ഉള്ള ഒരു വലിയ ദാർശനിക കവിയായിട്ടാണ് കുമാരനാശാനെ കാണുന്നത്. അപ്പൊ അങ്ങനെ ഒരു കവിയുടെ ഇതുപോലെ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്ന ഒരു കാവ്യം മനസ്സിലാക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം തത്വചിന്താപരമായ ചില അടിസ്ഥാന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വ്യക്തതയാണ്. ഒരു തത്വചിന്താ പദ്ധതി എന്ന് പറയുന്നത് അഞ്ച് ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ജ്ഞാനസിദ്ധാന്തം അല്ലെങ്കിൽ എപ്പിസ്റ്റമോളജി, മെറ്റാഫിസിക്സ് അല്ലെങ്കിൽ തത്വശാസ്ത്രവിദ്യ, എത്തിക്സ് അല്ലെങ്കിൽ ധർമ്മശാസ്ത്രം, ഈസ്തെറ്റിക്സ് അല്ലെങ്കിൽ സൗന്ദര്യശാസ്ത്രം, കോസ്മോളജി അല്ലെങ്കിൽ പ്രപഞ്ചഘടനാശാസ്ത്രം, ഈ അഞ്ച് ഘടകങ്ങൾ ചേർന്നതാണ് ഒരു തത്വചിന്താ പദ്ധതി. ദാർശനിക കവി എന്ന് പറഞ്ഞാൽ ഒരു മിസ്റ്റിക് കവിയല്ല, തത്വചിന്താ പദ്ധതിയുടെ ബലിഷ്ഠമായ അടിത്തറയിൽ തൻ്റെ അനുഭവങ്ങളെ അപഗ്രഥിക്കുകയും ഉത്ഗ്രഥിക്കുകയും ആവിഷ്കരിക്കുകയും ചെയ്യുന്ന ഒരു കവിയാണ്. അപ്പൊ ഒരു തത്വചിന്താ പദ്ധതിയുടെ അടിസ്ഥാന നിലപാട് അല്ലെങ്കിൽ ഒരു കവിയുടെ ദർശനത്തിൻ്റെ അടിസ്ഥാനം ആ അറിയാൻ ആദ്യം നമ്മൾ നോക്കേണ്ടത് എപ്പിസ്റ്റമോളജിയാണ്, ജ്ഞാനസിദ്ധാന്തം. എപ്പിസ്റ്റമോളജി എന്ന് പറഞ്ഞാൽ, ജ്ഞാനസിദ്ധാന്തം എന്ന് പറഞ്ഞാൽ അറിവ് എങ്ങനെ ഉണ്ടാകും, അറിവിൻ്റെ സ്വഭാവം എന്താണ് എന്നിങ്ങനെ ഉള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്ന ശാസ്ത്രമാണ് ജ്ഞാനസിദ്ധാന്തം അഥവാ എപ്പിസ്റ്റമോളജി. മെറ്റാഫിസിക്സ് എന്ന് പറഞ്ഞാൽ
മുഴുവൻ പ്രപഞ്ചത്തിന്റെ ആത്യന്തിക യാഥാർത്ഥ്യം അൾട്ടിമേറ്റ് റിയാലിറ്റി എന്താണ് എന്ന് വിശദീകരിക്കുന്ന ശാസ്ത്രമാണ് മെറ്റാഫിസിക്സ്. അതിൻ്റെ തന്നെ ഉള്ളിലെ ഒരു ശാഖയാണ് ഓണ്ട്രോളജി അഥവാ സത്താവിജ്ഞാനീയം. എന്താണ് മെറ്റാഫിസിക്സും ഓണ്ട്രോളജിയും തമ്മിലുള്ള വ്യത്യാസം? മെറ്റാഫിസിക്സ് മുഴുവൻ പ്രപഞ്ചത്തിൻ്റെയും ആത്യന്തിക സത്ത എന്ത് എന്ന ചോദ്യത്തിനുള്ള വിശദീകരണമാണ്. ഓണ്ട്രോളജി ആ പ്രപഞ്ചത്തിലെ അനേക പ്രതിഭാസങ്ങളിൽ ഓരോ പ്രതിഭാസത്തിൻ്റെയും അല്ലെങ്കിൽ ഒരു പ്രതിഭാസത്തിൻ്റെ ആത്യന്തിക യാഥാർത്ഥ്യം എന്ത് എന്ന ചോദ്യത്തിൻ്റെ വിശദീകരണമാണ്. വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ അംശിയുടെ ആത്യന്തിക യാഥാർത്ഥ്യം, ദ ഹോൾ, അൾട്ടിമേറ്റ് റിയാലിറ്റി ഓഫ് ദ ഹോൾ ആണ് മെറ്റാഫിസിക്സിന്റെ വിഷയം. അൾട്ടിമേറ്റ് റിയാലിറ്റി ഓഫ് പാർട്ട് ആണ് ഓണ്ട്രോളജിയുടെ വിഷയം. അംശത്തിൻ്റെ സത്തയെ അന്വേഷിക്കുകയും വിശദീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന ശാഖയ്ക്കാണ് സത്താവിജ്ഞാനീയം അല്ലെങ്കിൽ ഓണ്ട്രോളജി എന്ന് പറയുന്നത്. അംശിയുടെ മുഴുവൻ പ്രപഞ്ചത്തിൻ്റെയും അല്ലെങ്കിൽ ഹോളിൻ്റെ ആത്യന്തിക യാഥാർത്ഥ്യത്തെ, ആത്യന്തിക സത്തയെക്കുറിച്ച് വിശദീകരിക്കുന്ന ശാസ്ത്രമാണ് മെറ്റാഫിസിക്സ്. എത്തിക്സ് എന്ന് പറഞ്ഞാൽ നന്മയും തിന്മയും എന്ത്, ധർമ്മവും അധർമ്മവും എന്ത്, നമുക്ക് പ്രപഞ്ചത്തിൽ ജീവിക്കുമ്പോൾ ചെയ്യാവുന്നതെന്ത്, ചെയ്യാൻ പാടില്ലാത്തതെന്ത് എന്ന് വിശദീകരിക്കുന്ന ശാസ്ത്രമാണ് എത്തിക്സ് അഥവാ ധർമ്മശാസ്ത്രം. എന്താണ് സൗന്ദര്യം എന്ന് വിശദീകരിക്കുന്ന ശാഖയാണ് സൗന്ദര്യശാസ്ത്രം. ഈ മുഴുവൻ പ്രപഞ്ചത്തിൻ്റെയും ഘടന എങ്ങനെയാണ് എന്ന് വിശദീകരിക്കുന്ന ശാസ്ത്രമാണ് കോസ്മോളജി അഥവാ പ്രപഞ്ച ഘടനാശാസ്ത്രം. ഈ അഞ്ച് ഘടകങ്ങൾ ചേർന്നതാണ് ഒരു തത്വശാസ്ത്ര പദ്ധതി അഥവാ ഒരു ഫിലോസഫിക്കൽ സിസ്റ്റം. ഞാനിങ്ങനെ വിശദമായിട്ട് പറയുന്നതിൽ ബുദ്ധിമുട്ടില്ലല്ലോ, അങ്ങനെ അത് പറയാൻ പറ്റും. ഞാൻ അങ്ങനെയാണ് പഠിച്ചത്. അപ്പോ നമുക്ക് പാശ്ചാത്യവും പൗരസ്ത്യവുമായ ആദ്യ പണി ഈ എപ്പിസ്റ്റമോളജി, അറിവിനെ കുറിച്ചുള്ള ശാസ്ത്രം, അത് എങ്ങനെയാണെന്ന് നോക്കാം. പാശ്ചാത്യ ജ്ഞാന സിദ്ധാന്തത്തിൽ അല്ലെങ്കിൽ അറിവിനെ കുറിച്ചുള്ള പാശ്ചാത്യ ശാസ്ത്രത്തിൽ അടിസ്ഥാനപരമായി രണ്ട് നിലപാടുകളുണ്ട്. രണ്ട് സാങ്കേതിക പദങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഒന്ന് അറിവ്, രണ്ട് അനുഭവം. അപ്പൊ രണ്ട് നിലപാടുകളാണ് പാശ്ചാത്യ തത്വശാസ്ത്രത്തിൽ അടിസ്ഥാനപരമായി ജ്ഞാന സിദ്ധാന്തത്തിനുള്ളത്. ഈ രണ്ട് ഘടക വിരുദ്ധവുമാണ്. ഒന്ന്, അറിവിന് മുമ്പ്, അല്ല, അനുഭവത്തിന് മുമ്പ് അറിവ് നിലനിൽക്കുന്നുണ്ട് എന്ന നിലപാടാണ് ഒന്ന്. അറിവിന് മുമ്പ്, അല്ല, അനുഭവത്തിന് മുമ്പ് നമ്മളിൽ അറിവ് നിലനിൽക്കുന്നുണ്ട് എന്ന നിലപാടാണ് ഒന്ന്. ഈ നിലപാടിന് ഉള്ള സാങ്കേതിക പദമാണ് റാഷണലിസം. അനുഭവത്തിന് മുമ്പ് അറിവ് നിലനിൽക്കുന്നുണ്ട്. അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ ജ്യോമെട്രി എന്ന് പറയാം. ഒരു കുന്ന് കാണുന്നു, ആ
അതൊരു ഫോൺ ആണെന്ന് അറിയുന്നത് നമ്മുടെ ഉള്ളിൽ ത്രികോണത്തെ കുറിച്ചുള്ള അറിവ് ഉള്ളത് കൊണ്ടാണ് എന്ന് റാഷണലിസം പറയും. ഇൻഹറന്റ് ആയിട്ട് നമ്മളുടെ അറിവുണ്ട് അനുഭവത്തിന് മുമ്പ് തന്നെ. അതുകൊണ്ടാണ് അനുഭവത്തിലൂടെ നമ്മളൊരു കാര്യം തിരിച്ചറിയാൻ കഴിയുന്നത്. ഇതാണ് റാഷണലിസത്തിന്റെ നിലപാട്. അനുഭവത്തിന് മുമ്പ് അറിവ് ഉണ്ട് എന്നതാണ് ആ നിലപാട്, ഒരു നിലപാട്. മറ്റൊരു നിലപാട്, അനുഭവത്തിന് ശേഷമാണ് അറിവുണ്ടാകുന്നത് എന്നാണ്. ആ നിലപാടിനെയാണ് എംപിറിസിസം എന്ന് പറയുന്നത്. അനുഭവത്തിന് ശേഷമാണ് അറിവുണ്ടാകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ചോദ്യം വരും, എന്താണ് അനുഭവം? അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളും ആ ഇന്ദ്രിയങ്ങളുടെ സൂക്ഷ്മരൂപമായ മനസ്സും ഈ ബാഹ്യപ്രപഞ്ചത്തോട് ബന്ധപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പല പല ഫലങ്ങളുടെ ആകത്തുകയാണ് അനുഭവം. അഞ്ചിന്ദ്രിയങ്ങളും മനസ്സും ബാഹ്യപ്രപഞ്ചത്തോട് ബന്ധപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പല തരത്തിലുള്ള ഫലങ്ങളുടെ ആകത്തുകയാണ് നമ്മുടെ അനുഭവം എന്ന് പറയുന്നത്. അപ്പൊ ഈ അനുഭവത്തെ നമ്മൾ അറിയുന്നത് അനുഭവത്തിന് മുമ്പേ അറിവുള്ളത് കൊണ്ടാണ് എന്ന്, അനുഭവത്തിന് മുമ്പ് നമ്മളിൽ ലീനമായ അറിവ് ഉള്ളത് കൊണ്ടാണ് റാഷണലിസം പറയുന്നത്. എംപിറിസിസം പറയുന്നു ഈ അനുഭവങ്ങളിൽ നിന്നാണ് നമുക്ക് അറിവുണ്ടാകുന്നത്. ഈ അനുഭവങ്ങളിൽ നിന്ന് കാഴ്ച, കേൾവി, സ്പർശം, രുചി, മണം അങ്ങനെയുള്ള അനുഭവങ്ങളിൽ നിന്ന് ആ അനുഭവങ്ങളെ മനസ്സ് കൂട്ടിയോജിപ്പിച്ച് ബുദ്ധി കൊണ്ട് അപഗ്രഥിച്ച് ത്യാഗ്യഗ്രാഹ്യ വിവേചനം നടത്തി സ്വരൂപിക്കുന്നതാണ് അറിവ് എന്നാണ് എംപിറിസിസത്തിന്റെ നിലപാട്. അനുഭവത്തിന് ശേഷമാണ്, അനുഭവത്തിൽ നിന്നാണ് അറിവുണ്ടാകുന്നത് എന്ന്. ഇത് രണ്ടും ഘടകവിരുദ്ധമായ രണ്ട് നിലപാടുകളാണ് അറിവിനെ സംബന്ധിച്ചിടത്തോളം. ആധുനിക കാലത്ത് ഈ എംപിറിസിസത്തിന്റെ അടിസ്ഥാനത്തിൽ അറിവിനെ കുറിച്ച് പുതിയ വ്യാഖ്യാനങ്ങളുണ്ട്. പ്രധാനപ്പെട്ട രണ്ടെണ്ണം ഇന്നത്തെ ഈ പോസ്റ്റ് മോഡേണിസത്തിന്റെയൊക്കെ അടിസ്ഥാന ജ്ഞാന സിദ്ധാന്തം ആയിരിക്കുന്ന കൺസ്ട്രക്റ്റിവിസവും റിലേറ്റിവിസവുമാണ്. വളരെ ലളിതമായി, പരമാവധി ലളിതമായി ഇത് രണ്ടും എന്താണെന്ന് ഞാൻ പറയാം. കൺസ്ട്രക്റ്റിവിസം പറയുന്നത് അടിസ്ഥാനപരമായി അത് അനുഭവത്തിൽ അധിഷ്ഠിതമാണ്, അനുഭവത്തിന് ശേഷമാണ് അറിവുണ്ടാകുന്നത് എന്നാണ് എന്റെ നിലപാട്. പക്ഷെ കൺസ്ട്രക്റ്റിവിസം പറയുന്നത് അനുഭവത്തിന്റെ മൂന്ന് ഘടകങ്ങൾ ആണ് അറിവിനെ നിർമ്മിക്കുന്നത് എന്നാണ്. അറിവ് ഒരു കൺസ്ട്രക്ഷൻ ആണ് എന്നാണ്, അറിവ് ഒരു നിർമ്മിതിയാണെന്നുള്ളതാണ്. അറിവിനെ നിർമ്മിക്കുന്നത് ആരൊക്കെയാണപ്പോൾ? ഒന്ന്, പൂർവാനുഭവം, ട്രഡിഷൻ. രണ്ട്, സെൻസറി എക്സ്പീരിയൻസ്, ഇന്ദ്രിയാനുഭവം. മൂന്ന്, സോഷ്യൽ എക്സ്പീരിയൻസ്, സാമൂഹ്യാനുഭവം. അത് പൂർവാനുഭവം, ഇന്ദ്രിയാനുഭവം, സാമൂഹ്യാനുഭവം, ഇത് മൂന്നും കൂടിയിട്ടാണ് അറിവിനെ നിർമ്മിക്കുന്നത് എന്ന ഏറ്റവും പ്രാഥമിക കാഴ്ചപ്പാടാണ്. ഏറ്റവും അതാണ് പ്രാഥമികമായ കാര്യം കൺസ്ട്രക്റ്റിവിസം എന്ന അറിവിനെ കുറിച്ചുള്ള ഈ നൂറ്റാണ്ടിൽ.